അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അമ്മാ ബാദ്. സ്നേഹം നിറഞ്ഞ SLRC 1st ബാച്ച് പഠിതാക്കൾക്ക് ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്നേഹത്തോടെ സ്വാഗതമരുളുന്നു. ഇൻഷാല്ലാഹ് 1st അടുത്ത ക്ലാസ് നൽകുന്നതോടുകൂടി ഈ വർഷത്തെ ഓൺലൈൻ ക്ലാസ് അവസാനിക്കുകയാണ്. അള്ളാഹുവിൻ്റെ വിധിയുണ്ടെങ്കിൽ റമദാനിന് ശേഷം ക്ലാസ്സുകൾ ഓഫ്ലൈനിൽ നടത്തുവാനാണ് ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. 1st ക്ലാസ്സിലെ പഠിതാക്കളെ പരസ്പരം മുഖാമുഖം അറിയില്ലെങ്കിലും ഇസ്ലാമിനോട് സഹകരിച്ച മുഴുവൻ പഠിതാക്കൾക്കും നന്ദി പറയുകയാണ്. പഠിപ്പിച്ചു തന്ന ഭാഗങ്ങൾ ഉപയോഗപ്പെടുത്തുകയും പരലോക മോക്ഷത്തിൻ്റെ പഠനം കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഇന്നത്തെ പ്രാർത്ഥനയുടെ ക്ലാസ് എടുക്കുവാൻ SLRC ഡയറക്ടർ നമ്മുടെ എല്ലാം ഗുരുനാഥൻ KV അബ്ദുൽ ലത്തീഫ് മൗലവിയെ ആദരപൂർവ്വം ക്ഷണിക്കുകയും അദ്ദേഹത്തിനും നമുക്കും ആയിരാരോഗ്യത്തിനും ഈമാനും തഖ്വയും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ ഖൈരി ഖൽഖിഹി വറസൂലിഹിൽ മുസ്തഫ വഅലാ ആലിഹി വഅസ്ഹാബിഹി ശറഫ അമ്മാ ബഅദ്. സ്നേഹമുള്ള SLRC 1st പഠിതാക്കൾക്ക് ഇൻഷാല്ലാ ഈ വർഷത്തെ അവസാനത്തെ പ്രാർത്ഥനാ ക്ലാസ്സാണ്. അടുത്ത ക്ലാസ് ഇതുപോലെ നമ്മൾ ആരംഭിക്കുക ഓഫ്ലൈനിലായിരിക്കും. അതിന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കാരണം നമ്മൾ നിങ്ങളെയോ നിങ്ങൾ നമ്മളെയോ എന്നെ മാത്രം കാണുകയല്ല, നമ്മളുടെ ഇതിൻ്റെ സംഘാടകരായ ആളുകളെ നിങ്ങൾ കാണുകയോ നിങ്ങളെ ഞങ്ങൾ കാണുകയോ ചെയ്യാത്ത ക്ലാസ്സാണ് ഇതുവരെ എടുത്തത്. അതുകൊണ്ട് നിങ്ങളുടെ പ്രോഗ്രസ് എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. നേല് കണ്ട് വെടിവെച്ച് പോവുകയാണ്. വെടി കൊള്ളുന്നുണ്ടോ നമുക്കറിയില്ല. അപ്പോൾ വെടി കൊള്ളുന്നുണ്ട് എന്ന വിശ്വാസത്തോടുകൂടി ഇൻഷാല്ലാഹ് ഇന്നത്തെ ക്ലാസ് പ്രാർത്ഥനയുടെ ക്ലാസ് ആരംഭിക്കുകയാണ്. മായക്കൂലു എന്താണ് പറയേണ്ടത്? മായക്കൂലു എന്താണ് പറയേണ്ടത്? എപ്പം ഇതാ ലഭിച്ച സൗബൻ, വസ്ത്രം ധരിക്കുമ്പോൾ, വസ്ത്രമണിയുമ്പോൾ. നമ്മൾ വസ്ത്രം ഇടുമല്ലോ. അപ്പം നമ്മൾ ഒരു വസ്ത്രം അണിയുമ്പോൾ നമ്മൾ ഇസ്ലാമിലൊരു പ്രാർത്ഥന ഉണ്ട്. എല്ലാ കർമ്മത്തിലും, അതായത് തൊട്ടിൽ മുതൽ നമ്മളെ മയ്യത്ത് കബറടക്കുന്നത് വരെ ഇസ്ലാമിലെന്തുണ്ട്? പ്രാർത്ഥനകളുണ്ട്. ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു വസ്ത്രം അണിയുമ്പോൾ. ഇപ്പം നമ്മൾ രാവിലെ ഒരു വസ്ത്രം ഇടുകയാണ്, രാവിലെ നമ്മൾ ഓഫീസിൽ പോവുകയാണ്, അല്ലെങ്കിൽ സ്കൂൾ പോവുകയാണ്, അല്ലെങ്കിൽ കോളേജ് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ വസ്ത്രം അണിയും. ആ വസ്ത്രം അണിയുമ്പോൾ, അല്ലാണ്ട് പുതിയ വസ്ത്രം അണിയുമ്പോൾ മാത്രമല്ല, പുതുവസ്ത്രം എന്നല്ല, വസ്ത്രം ഇത് മായക്കൂലു ഇതാ ലഭിച്ച സൗബൻ ജദീദ് എന്നല്ല, സൗബൻ വസ്ത്രം അണിയുമ്പോൾ എന്താണ്? അൽഹംദുലില്ലാഹ്. ആദ്യം എന്താ പറയേണ്ടത്? അൽഹംദുലില്ലാഹ്. അല്ലദി കസാനി, അല്ലദി കസാനി മാ ഉവാരി ബിഹി ഔറത്തി. അൽഹംദുലില്ലാഹ് അല്ലദി കസാനി മാ ഉവാരി ബിഹി ഔറത്തി വഅതജമ്മലു ബിഹി ഫി ഹയാത്തി. വഅതജമ്മലു ബിഹി ഫി ഹയാത്തി. ശ്രദ്ധിക്ക, എന്താണ് നമ്മൾ പറഞ്ഞത്? അൽഹംദുലില്ലാഹ്, സ്തുതിയെല്ലാം അല്ലാഹുവിന്. ഇത് ഒരു വസ്ത്രം നൽകി. ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ കാലഘട്ടത്തിലുള്ളവർക്ക് അറിയില്ല, മുൻകാലഘട്ടത്തിൽ ഒരു വസ്ത്രം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത്ഭുതവും സന്തോഷവും ആനന്ദവും ഉള്ളൊരു കാലം അവിടെ ഉണ്ടായിരുന്നു. ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്തൊരു കാലം, ആർക്കും ഡ്രസ്സുകളൊന്നുമില്ല, അങ്ങനത്തൊരു കാലം. ഇപ്പോഴല്ലേ നമ്മൾക്ക് വസ്ത്രങ്ങളുടെ, ഒരാൾക്ക് എത്ര വസ്ത്രമുണ്ട്, എത്ര പാൻ്റ് ഉണ്ടെന്ന് അയാൾക്കറിയില്ല, എത്ര ഷർട്ട് ഉണ്ടെന്ന് അയാൾക്കറിയില്ല, എത്ര ടീഷർട്ട് ഉണ്ടെന്ന് അറിയില്ല, എത്ര ബനിയൻ ഉണ്ടെന്ന് അറിയില്ല, ഒന്നും അറിയില്ല. എണ്ണങ്ങളൊന്നും അറിയാത്ത കാലഘട്ടം. തിരുമ്പണികൾക്ക് അറിയില്ല അത് വാപ്പൻ്റെതാണോ മോൻ്റെതാണോ, മോൻക്കറിയില്ല അത് വാപ്പൻ്റെ ആണോ എൻ്റെ ആണോ. അത്രമാത്രം അറിയാ അശ്രദ്ധയിലേക്ക് മാറും വിധം വസ്ത്രം അണിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് മുൻകാലങ്ങളിൽ ആർക്കും വസ്ത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കൂടിയ വസ്ത്രം കൊണ്ട് അനുഗ്രഹത്തേക്കാൾ കൂടുതൽ ഒരുപാട് അപകടങ്ങൾ ഉണ്ടായത്. അന്ന് വസ്ത്രങ്ങൾ വെച്ചുകൊണ്ട് ആരും ആരെയും നശിപ്പിക്കാറില്ല. ഇപ്പം വസ്ത്രം വെച്ചുകൊണ്ട് ആളുകൾ ആളുകളെ നശിപ്പിക്കുകയും സ്വയം നശിക്കുകയും
കുടുംബത്തിനെ വേദനിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ഏതായിരുന്നാലും ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മളൊരു വസ്ത്രം അണിയുമ്പോൾ അൽഹംദുലില്ലാ ഹംദല്ലാം ലില്ലാഹി അല്ലാഹുവിനാണ്. എങ്ങനെയുള്ള അല്ലാ? അല്ലതീ അവൻ കസാനി എന്നെ ധരിപ്പിച്ചു. കസാനി എന്നെ ധരിപ്പിച്ചു. മാ ഒന്ന് എന്തൊന്ന്? ഉവാരി ഞാൻ മറക്കുന്നു അല്ലേ, ഞാൻ മറക്കുന്നു. ഉദാരിയാണ് ഉവാരി. മാ ഉവാരി ബിഹി അതുകൊണ്ട് ഞാൻ മറക്കുന്നു. എന്ത്? ഔറത്തി എൻ്റെ നഗ്നത. ഔറത്ത് നഗ്നത. അപ്പം എൻ്റെ നഗ്നത അതുകൊണ്ട് ഞാൻ മറക്കുന്നു. ഇവിടെ ഇപ്പം നമ്മൾ വസ്ത്രം അണിയുന്നത് എന്തിനല്ല? നഗ്നത മറിയാനല്ല, നഗ്നത കാണിച്ചു കൊടുക്കാണ് അല്ലേ. അപ്പം നമ്മളുടെ പ്രാർത്ഥനയോ ആണാവട്ടെ പെണ്ണാവട്ടെ, ആണും വസ്ത്രം ധരിക്കുന്നത് ഔറത്ത് മറയാനാണോ? അതും ഔറത്ത് മറയാനല്ല. എങ്ങനെയൊക്കെ കീറാൻ കഴിയുന്ന പാൻ്റെ ഒക്കെ അല്ലേ, എവിടെയൊക്കെ കീറാൻ നോക്കുക. അപ്പോൾ അൽഹംദുലില്ലാ സർവസ്തുതിയും അള്ളാഹുവിനാണ്. അല്ലതീ അവൻ കസാനി എന്നെ ധരിപ്പിച്ചു. മാ ഉവാരി ബിഹി ഞാൻ അതുകൊണ്ട് മറക്കുന്നു. മാ ഒന്ന് ഞാൻ ധരിക്കുന്നു, ആ ഒന്നെന്ത് ചെയ്തു? ഉവാരി ഞാൻ മറക്കുന്നു. ബിഹി അതുകൊണ്ട് ഔറത്തി എൻ്റെ നഗ്നത, എൻ്റെ നഗ്നത. ഔറത്തും നഗ്നത, ഔറത്തി എൻ്റെ നഗ്നത, എൻ്റെ നഗ്നത ഞാൻ മറക്കുന്നു. പിന്നെ വാ അത്തജമ്മലു തജമ്മല, അത്തജമ്മലു തജമ്മല, അത്തജമ്മലു ഭംഗിയുണ്ടാക്കി, ഭംഗിയുണ്ടാക്കിത്തന്നു. വാ അത്തജമ്മലു ബിഹി അതുകൊണ്ട് ഭംഗിയുണ്ടാക്കിത്തന്നു. ഫി ഹയാത്തി എൻ്റെ ജീവിതത്തിൽ, ഹയാത്ത് ജീവിതം. ഇപ്പം എന്താ അർത്ഥം? അൽഹംദുലില്ലാ സ്തുതിയെല്ലാം അള്ളാഹുവിന്. അല്ലതീ കസാനി അവനെന്നെ ധരിപ്പിച്ചു. മാ ഉവാരി ബിഹി അതുകൊണ്ട് ഞാൻ മറക്കുന്നു. ഔറത്തി എൻ്റെ നഗ്നത. അപ്പോൾ വസ്ത്രം അണിയുന്നതിൻ്റെ ഒന്നാമത്തെ ലക്ഷ്യം നഗ്നത മറയണം അല്ലേ. നഗ്നത പുറത്ത് കാണിക്കാനല്ല, മുഴപ്പിക്കാനല്ല. ഏതെങ്കിലും ഒരു അവയവം ജനങ്ങളുടെ മുമ്പിൽ മുഴപ്പിച്ച് കാണിച്ച് യുവാക്കളെയും യുവതികളെയും നശിപ്പിക്കുന്ന രൂപത്തിൽ വസ്ത്രമണിയാൻ പാടില്ല. എന്നിട്ടോ വാ അത്തജമ്മലു ബിഹി അതുകൊണ്ട് എനിക്ക് ഭംഗി നൽകിയിരിക്കുന്നു കേട്ടോ. അല്ലാണ്ട് എനിക്ക് സ്വന്തം ഒരു ഭംഗിയില്ല. ഈ കുപ്പായും പാൻറ്റും ട്രൗസറും ഒക്കെ അല്ല ഉണ്ടായിത്തന്താ കേട്ടോ. അല്ലാണ്ട് എനിക്കൊരു പ്രത്യേക ഭംഗിയൊന്നുമില്ല. അതുകൊണ്ടാണല്ല നമ്മൾ കുപ്പായിട്ട് കഴിഞ്ഞാലല്ലേ, കുപ്പായം കഴിച്ചിട്ട് ആരെയും കണ്ണാടിയിലൊക്കെ ഉണ്ടോ, ഭംഗിയുണ്ടോന്നും ഇല്ല. കുപ്പായും ട്രൗസറും ഒക്കെ മാറ്റിയാലേ നമ്മളെന്ത് ചെയ്യുള്ളൂ, ഭംഗിയുണ്ടോ നോക്കലേ ഉള്ളൂ. അതുകൊണ്ടാണ് വാ അത്തജമ്മലു ബിഹി അതുകൊണ്ട് എനിക്ക് ഭംഗി നൽകിയിരിക്കുന്നു. ഫി ഹയാത്തി എൻ്റെ ജീവിതത്തിൽ, ഇപ്പം എൻ്റെ ജീവിതത്തിൽ ഭംഗി നൽകിയ വസ്ത്രം. അപ്പോൾ ഇതൊക്കെ നൽകിയ റബ്ബാണ്. ആ റബ്ബിന് അൽഹംദുലില്ലാ, ആ റബ്ബിനാണ് സ്തുതിയല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ വസ്ത്രം അണിയുക നിത്യവും അല്ലേ. അപ്പം എത്ര ബോധം ഉണ്ടാവും ഇങ്ങനെ വസ്ത്രം അണിയുന്നാൽക്ക്? നമുക്ക് അഹങ്കാരമൊക്കെ പോയി. കാരണം നമ്മൾ ഒന്നാമത്തെ ലക്ഷ്യം അവിടത്ത് മറിയൽ, രണ്ടാമത്തെ ലക്ഷ്യം ഭംഗി ഉണ്ടാവില്ല. ഭംഗി ഉണ്ടാവണ ഇസ്ലാമിൽ ഇതൊന്നുമില്ല. ഇനി ഇത് വെച്ചിട്ട് നമ്മൾ ഭംഗി എതിർക്കുകയല്ല. ഭംഗി എന്ന് പറയുന്നത് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകിയതാണ്. ആ ഭംഗി നമ്മൾ മറ്റൊരാൾക്ക് ഉപദ്രവാകും വിധമിതോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് ദുഷിക്കും വിധോ ആകാൻ പാടില്ല. വസ്ത്രം നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിച്ചിട്ട് അഹങ്കാരം ഉണ്ടായാലോ പറ്റില്ല. അപ്പം അതുകൊണ്ട് അഹങ്കാരമില്ലാത്ത ജീവിതം. ഓക്കെ, അടുത്തത് 16. മാ യഖൂൽ ഇദാ ഖറജ മിൻ ബൈത്തിഹി. മാ യഖൂൽ, അടുത്ത പ്രാർത്ഥന മാ യഖൂലു എന്താണ് പറയേണ്ടത്? ഇദാ ഖറജ പുറത്ത് പോകുമ്പോൾ, പുറത്ത് പുറപ്പെടുമ്പോൾ കേട്ടോ, പുറത്തിറങ്ങുമ്പോൾ എവിടുന്ന്? മിൻ ബൈത്തിഹി തൻ്റെ വീട്ടിൽ നിന്ന്, തൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങും. അത് എങ്ങോട്ടായാലും, സ്കൂളിലേക്കായാലും കോളേജിലേക്കായാലും, സാധനം വാങ്ങാൻ പോവുകയാണെങ്കിലും, പള്ളിയിൽ പോവുകയാണെങ്കിലും, ഗൾഫ് പോവുകയാണെങ്കിലും. ഇപ്പോൾ സാധാരണ എല്ലാവരും ഈ പ്രാർത്ഥനയൊക്കെ ഗൾഫ് പോകുമ്പം എന്താണെന്ന് നോക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ. ഗൾഫ് പോകുമ്പോൾ മാത്രം, കാരണം ഇനി ചിലപ്പം കണ്ടില്ലെങ്കിലോ. ഇങ്ങോട്ടില്ലാണ്ടാ തക്കാളി അങ്ങാൻ പോയാൽ മതി. വീട്ടിൽ പുറത്ത്, ഇനി വീട്ടിൽ പുറത്തിറങ്ങാണ്ടിയും ആ ഒറ്റ മിനിറ്റ് കൊണ്ട് പണി ചെയ്യും അല്ലേ. എല്ലാം ഇപ്പം കണ്ടെങ്കിൽ അഞ്ച്, ഒരു കുടുംബത്തിൽ 5 മെമ്പർമാർ
ചെറിയ 2 വയസ്സായ പൈതലടക്കം അല്ലേ, അതൊക്കെ ചിന്ത നൽകും നമുക്ക്. കാരണം രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒന്നുമില്ല, സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയുള്ള ആൾക്കാർ, നല്ല വീട്, എല്ലാ വീട്ടിലും എ സി, എല്ലാ റൂമിലും എ സി അല്ലേ, എന്നിട്ടോ രാത്രി കിടന്നു, എന്ത് സുരക്ഷിതത്വം ഉണ്ടായത്? പോട്ടെ, ഇപ്പം നമുക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്താ പറയേണ്ടത്? ആദ്യം നമ്മൾ ഇറങ്ങുമ്പം ബിസ്മില്ല, തവക്കൽ ടു അല്ലാഹ്. ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാ. ഇതാണ് പ്രാർത്ഥിക്കേണ്ടത്. ബിസ്മില്ലാഹി തവക്കൽ ടു അല്ലാഹ്. എന്താ നമ്മൾ പുറേന്ന് പുറത്തിറങ്ങുമ്പം ബിസ്മില്ല, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഇറങ്ങുകയാണ്. അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് കാരണം അള്ളാഹിൻ്റെ സഹായം കൊണ്ട്, അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട്, ആബി അതാണല്ലോ, അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട്, അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നാമത്തിൽ. ഇപ്പോൾ രണ്ടും പറയാം. ബിസ്മില്ല ഇറങ്ങുന്നത് എങ്ങനെയാണ്? സാധനം വാങ്ങാൻ ഇറങ്ങുമ്പോൾ പുറേന്നാണ്ട് ഇറങ്ങുമ്പോൾ ബിസ്മില്ല. ഇനിയോ തവക്കൽ ടു അല്ലാഹ്, തവക്കല പാരമേൽപ്പിച്ചു. തവക്കല, തവക്കല 14 പറഞ്ഞു നോക്കി. തവക്കല തവക്കല തവക്കലു തവക്കലത്ത് തവക്കലത്ത തവക്കലിന, പിന്നെ തവക്കൽത്ത തവക്കൽത്തുമാ തവക്കൽത്തും തവക്കൽത്തി തവക്കൽത്തുമാ തവക്കൽത്തുന്ന തവക്കൽത്തു. ഇതെവിടെ നിന്ന് വന്നു എന്നറിയണം, അല്ലാണ്ട് വെറും തവക്കൽത്തു എന്നാണ് പറയല്ല. ഇപ്പോൾ ഭാരമേൽപ്പിച്ചു, തവക്കൽത്തു ഞാൻ ഭാരമേൽപ്പിച്ചു, എവിടെ? അലല്ല. അപ്പോൾ ഇൻഷൂർ ചെയ്തു എന്നർത്ഥം അല്ലേ. ഭാരമേൽപ്പിക്കാറെന്താ? ഇൻഷൂർ ചെയ്തു. ആർക്ക്? അലല്ല. അപ്പോൾ ഇൻഷൂർ നമുക്ക് ചെയ്യാൻ, ഹലാലായി ചെയ്യാനുള്ളത് അള്ളാഹിൻ്റെ അടുത്താണ്. മറ്റത് പലതും ഹറാമാണ്. പിന്നെ നിർബന്ധിത സാഹചര്യത്തിൽ നമ്മൾ പലതും ഇൻഷൂർ ചെയ്യണം, വണ്ടി ഇൻഷൂർ ചെയ്യണം, ഗവൺമെൻറ് നിയമമാണ്, അതനുസരിച്ചേ പറ്റൂ. അത് ഖുർആനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ലൈഫ് ഇൻഷുറൻസ്, മാരേജ് ഇൻഷുറൻസ്, പലജാതി ഇൻഷുറൻസ് ഉണ്ടല്ലേ, അതൊക്കെ ഇസ്ലാമികമല്ല. ഞാൻ ഒറ്റ വാക്ക് പറഞ്ഞോളൂ. ഏതായിരുന്നാലും ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ പഠിച്ചവനെ ഞാനെല്ലാം അള്ളാഹിൽ ഭാര ഏൽപ്പിച്ചു. ആരൊക്കെ എന്തെല്ലാം ഭാര ഏൽപ്പിച്ചു? ഒന്ന് എന്നെ, ഞാൻ ഇറങ്ങുകയാണ്. ഇനി ചിലപ്പോൾ ബസ്സിൻ്റെ അടിയിലാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും കലുങ്കിൻ്റെ ഉള്ളിൽപ്പെടാം, നടന്നു പോകും വരെ എന്തുണ്ടാവും. ഇനി ചിലവർ ആയിരിക്കും ഇത് വണ്ടി കയറിയെങ്കിൽ മാത്രമേ വേണ്ടൂന്ന്, സ്കൂട്ടർ അറ്റാക്ക് ഉണ്ടെങ്കിൽ വേണ്ട, അതെന്നല്ല, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉള്ളതാണ്. സ്കൂട്ടറിൽ യാത്ര ചെയ്താലും നടന്നു പോയാലും പെത്തറിനും ഓവിലൊക്കെ വീണിട്ട് എവിടെ നിന്നും കൂടി അറിയാത്ത മയ്യത്ത് കിട്ടിയില്ല. മഴക്കാലത്തൊക്കെ ഓരോരോ ഡ്രെയിനേജിൽ വീണിട്ട് ഒലിച്ചു പോകാറില്ലേ. അപ്പം ഇതൊക്കെ നമ്മൾ അള്ളാഹിൽ ഭാരേൽപ്പിക്കണം. തവക്കൽ തൊലല്ല, വല്ലാത്ത ഉറപ്പാണ്, അത് വല്ലാത്ത ശക്തിയാണ്. ഒന്നാൾ പറഞ്ഞു കൊടുക്കാൻ മനസ്സിലാവില്ല, പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല. അത് ഭാരേൽപ്പിച്ചിറങ്ങുമ്പോൾ പിന്നെ രണ്ട് കാര്യം. ഒന്ന്, ഇപ്പോൾ ഗൾഫ് പോകണമെന്നാണ് ഇത് പ്രാർത്ഥിച്ച് നിൽക്കുക. ഇതിൻ്റെ അർത്ഥം ഒന്നും കൂടി വിശാലായില്ലേ? പഠിച്ചോനെ ഞാൻ ഇറങ്ങുകയാണ്, ഞാൻ ഭാരേൽപ്പിച്ചു. ആരെ? എന്നെ. എന്നെ മാത്രമാണോ? അല്ല, എൻ്റെ കുടുംബത്തെ. കുടുംബത്തിൽ എന്തൊക്കെ ചില ആൾക്കാർ നോക്കാനേൽപ്പിക്കൽ? ആരെ? ചിലപ്പോൾ കാക്കനെ, ചിലപ്പോൾ അഞ്ചനെ, ചിലപ്പോൾ അടുത്ത പുറക്കാരെ, ചിലപ്പോൾ ഫ്രണ്ട്സിനെ. ഓനാണ് ഞാൻ ഭാരേൽപ്പിക്കുന്നത്. തവക്കൽ ടു അല സദീഖ്, തവക്കൽ ടു അല അഖി അല്ലേ, സഹോദരനെ. അതിനൊക്കെ അതൊക്കെ നിങ്ങളെ ഏൽപ്പിച്ചു, അത് നിങ്ങളെ വിശ്വാസം അനുസരിച്ച്. ഏതായാലും സുഹൃത്തിനെ ഏൽപ്പിക്കണ്ട, സുഹൃത്തിനെ നോക്കാൻ ഏൽപ്പിക്കണ്ട. അള്ളാനെ ഏൽപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ അള്ളാനെ മാത്രം ഏൽപ്പിച്ചിട്ട് ഭാര്യൻ്റെ ദുഷിച്ച സ്വഭാവങ്ങൾക്കൊക്കെ ഭർത്താവിന് പോണ ഭർത്താവിനെ ഏൽപ്പിക്കണല്ലോ. ഓനവിടെ ചെന്ന് എന്തൊക്കെ കാട്ടുന്ന ആർക്കറിയാം, ഇവൾ ഇവിടുന്ന് എന്തൊക്കെ കാട്ടുന്ന ആർക്കറിയാം, ഇവളും മക്കൾ കൂടി എന്ത് ചെയ്യുന്ന ആർക്കറിയാം, ഒന്നും പറയാൻ കഴിയില്ല. അപ്പോൾ തവക്കൽ ടു അല്ലാഹ്, ഞാൻ അള്ളാഹുൽ ഭാരേൽപ്പിച്ചിട്ടുണ്ട് എല്ലാം. ഞാൻ അള്ളാഹുൽ എന്തൊക്കെ ഇപ്പോൾ മനസ്സിലല്ലോ? സ്വന്തം ഇൻഷുർ ചെയ്തു, കുടുംബത്തെ ഇൻഷുർ ചെയ്തു, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ആപത്ത്. ഇപ്പം നമ്മളിപ്പോൾ ഗൾഫ് പോകുമ്പോൾ നമ്മളെ വീട്ടിലേക്ക് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ട ആപത്തുകളൊക്കെ നമ്മൾ പരമാവധി മെയിൻറ്റെയിൻ ചെയ്യും. പക്ഷെ നമ്മൾ ശ്രദ്ധയിൽപ്പെടാത്ത ഒരുപാട് ആപത്തുണ്ടാവും. നമ്മൾ ചിലപ്പോൾ പറയും ഞാനിവിടെ എത്തിയപ്പോഴാണ് അത് ചെയ്തില്ലല്ലോ എന്നോട്ട്. അപ്പോൾ തവക്കൽ തൊലല്ല,
ഞാൻ അള്ളാഹുൽ ബാരബി. ലാ ഹൗല, ഹൗലില്ല, ഇത് സഹായമില്ല. ഹൗലും സഹായം, ലാ ഹൗല വലാ കുവ്വത്ത്, കുവ്വത്ത് ശക്തി. ഒരു ശക്തിയോ ഒരു സഹായമോ ഇല്ല, ഒരു സഹായമോ ഒരു ശക്തിയോ ഇല്ല എന്ന് പറഞ്ഞാൽ എന്താ നിലനിർത്തണ്ട, യാത്ര പൂർത്തീകരിക്കാൻ ഒരു സഹായി ഇല്ല, ഒരു ശക്തിയില്ല. ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ. ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ. അപ്പം നമ്മളിപ്പോൾ വിചാരിക്കുന്നത് നമ്മളെ വണ്ടി വാഹനം ഓടിക്കൊണ്ടിരിക്കുന്നു, എന്താ പറയുക, ബലൂൺ ഓണാവുന്നു, ആക്സിഡൻ്റ് ആയാൽ എയർ ബാഗ് അജ്ജാതി വണ്ടിയാണ്, എത്ര എയർ ബാഗ് ഓണും കൂടി ആവാണ്ട് വലിയ വലിയ വണ്ടിയിൽ ആളുകൾ. എന്താ കാരണം, നമുക്ക് കയ്യൂല, ശക്തി ഇല്ല, നമുക്കൊരു സഹായമില്ല അള്ളാഹിനെ കൊണ്ടല്ലാതെ. അപ്പോൾ മുന്തിയ വണ്ടിയാണ്, ഇതൊന്നും ഒന്നും ആവില്ല എന്നൊന്നും പറയണ്ട, അതൊക്കെ അള്ളാഹ്ക്കൊരു സെക്കൻഡേ വേണ്ടു. എത്ര മനോഹരമായ വീട്ടിൽ നിന്നാണ് അഞ്ചെണ്ണം ഈ പുക ശ്വസിച്ച് അവസാനിപ്പിച്ചതല്ലേ, അതും എ സി നെറ്റെന്തോ ആണെന്നാണ് പറഞ്ഞത് കേട്ടോ കേട്ടോ, നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായിരുന്നാലും മനുഷ്യൻ്റെ കഴിവിൽ പെടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിന് സഹായവും ശക്തിയും നമുക്കില്ല. പക്ഷേ നമ്മളെ വിചാരോ നമ്മളെന്തിനും അല്ലേ, അങ്ങനെ പറഞ്ഞങ്ങോട്ട് ഇറങ്ങിയിട്ടാണ് പിന്നെ ചിലപ്പോൾ പോയിട്ട് എന്ത് ചെയ്യൽ, പെടാപ്പാട് പെടൽ അല്ലേ. അല്ലേ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സ്കൂട്ടറുകാരനെ ഒരു കെ എസ് ആർ ടി സി ബസ് ലോറിൻ്റെ ഇടയിൽ 5 മിനിറ്റോളം അതിൻ്റെ ഇടയിൽ കൂടെ ഓട്ടി അല്ലേ, എന്നിട്ട് അവസാനം 2 എണ്ണത്തിനും ഇടയിൽ കൂടെ തീർത്തു, രംഗം കണ്ടു നിൽക്കാൻ കഴിയില്ല. അപ്പോൾ കുട്ടികളൊക്കെ സാധാരണ വണ്ടിമേ കയറിയാൽ ഓലെ ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ല എന്നോലെ കൽബിലേ ഉണ്ടാവില്ല, കാരണം ഓലെ വണ്ടിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ, ആ സൈലൻസറിൻ്റെ, അത് കൂട്ടിയെത്തുക ചെയ്യാം. അതെന്തിനാണ് കൂട്ടിയച്ച്, ഇതാ ഒരു ഷെയ്ത്താൻ ഈ വഴി പോകുന്നുണ്ടെന്ന് പരിസരത്തുള്ള പെൺകുട്ടികളെ അറിയിക്കാൻ, ഇതാ ഒരു ഷെയ്ത്താൻ പറക്കുന്നു. എന്താ എൻ്റെ അഭിപ്രായം, കുറേ പറഞ്ഞല്ലേ. അപ്പോൾ ബിസ്മില്ലാ തവക്കൽത്തു അലല്ലാ ലാ ഹൗല വലാ കുവ്വത്ത ഇല്ലാ ബില്ലാ ഉണ്ടോ. അപ്പം രണ്ട് പ്രാർത്ഥന, ഒരു പ്രാർത്ഥന കൊടുക്കുക അല്ലേ, അതുപോലെ അടുത്ത പ്രാർത്ഥന ശ്രദ്ധിക്കുക. മാ യഖൂൽ, എന്താണ് പറയേണ്ടത്. മാ യഖൂൽ, കാലാ പറഞ്ഞു, മാ യഖൂലു, എന്താണ് പറയേണ്ടത്. ഇദാ ദഖല ബൈതഹു, തൻ്റെ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ, തൻ്റെ വീട്ടിൽ പ്രവേശിച്ച് നേരത്തെ പുറത്താകുമ്പോഴാണ്, ഇനി പുറത്തുനിന്ന് വന്ന് അകത്തേക്ക് കയറുമല്ലോ, അവിടെയുണ്ട് പ്രശ്നങ്ങൾ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചോളങ്ങൾ ആലോചിച്ച് നോക്കൂ, ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥന പഠിപ്പിക്കുകയാണ് അല്ലേ. അപ്പം നോക്കാം, അപ്പം നമുക്ക് കേൾക്കാം, മാ യഖൂലു, എന്താണ് പറയേണ്ടത്. ഇദാ ദഖല ബൈതഹു, തൻ്റെ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ, തൻ്റെ നമ്മളിപ്പം നേരത്തെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി, അതാണ് ഇനിയിപ്പോൾ അത് അകത്തേക്ക് കയറുകയാണ് അല്ലേ. അകത്തേക്ക് കയറുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കാറുണ്ട്. നമ്മളൊരു സ്ഥലത്ത് പോയി മടങ്ങി വരുമ്പം പല പ്രയാസങ്ങളും വീട്ടിലുണ്ടാകുന്നുണ്ട്. ചിലപ്പം നമ്മളിങ്ങനെ വരികയാണ് വളരെ ആനന്ദത്തോടുകൂടി ആഹ്ലാദത്തോടുകൂടി, ഉമ്മനെയും ബാപ്പനെയും ഭാര്യനെയും മക്കളെ കാണാലോ വിചാരിച്ച് പെട്ടിയും പിടിച്ച് വരികയാണ്. അപ്പോഴാണ് വീട്ടിൻ്റെ മുറ്റത്തെത്തുമ്പോൾ ആൾക്കൂട്ടം, ഒരുപാട് ആൾ കൂടിയും, പെട്ടെന്ന് പ്രഷർ വരെ കൂടി അല്ലേ. എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, അവിടുന്ന് വരുന്നവരോടൊക്കെ എന്താന്ന് ചോദിക്കും അല്ലേ. ചിലരും മുണ്ടും കൂടി ചെയ്യുന്നില്ലല്ലോ, ഒന്നും പറയാണ്ട ആളുകളിനെ പോകുമ്പോഴോ, നമ്മളെ വീട്ടിൻ്റെ അകത്തേക്ക് നമ്മളൊരു ഒരു കയറ്റാണ് അല്ലേ. അപ്പോൾ അവിടെയും അപ്പം നോക്കുമ്പോൾ ചിലപ്പം നമ്മൾ വിചാരിച്ചതായിരിക്കില്ല, ചിലപ്പോൾ നമ്മൾ ചോദിച്ചാൽ നമ്മളെ അമ്മേ വാപ്പേ ആർക്കെങ്കിലും അപകടം പറ്റിയതാ, പക്ഷെ അതൊന്നുമല്ല, അതിൻ്റെ ഉള്ളിൽ പാമ്പുണ്ട്. നമ്മൾ വന്ന സന്തോഷമൊക്കെ കുറേ പോയില്ലേ, അപ്പോൾ ഈ സന്തോഷമൊക്കെ തരേണ്ട ആരാ. പലപ്പോഴും നമ്മൾ ഇനി അതുമല്ല, ഇനി അതിൻ്റെ ഉള്ളിലുള്ള പാമ്പ് നമ്മളെ ഭാര്യയാവാം, കാരണം നമ്മളിവിടെ വന്ന ഉടനെ നിങ്ങളോടെ നീ നിങ്ങളല്ലേ ഇന്നലെ വരുന്ന നീ, നിങ്ങൾക്കതിന് വരണമെന്ന് നിർബന്ധമില്ലല്ലോ, നിങ്ങൾക്ക് അവിടെ ആരോ ഉണ്ടല്ലോ. ചുരുക്കത്തിൽ എല്ലാം കഴിഞ്ഞില്ലേ, അപ്പോൾ ഈ സന്തോഷം തരേണ്ട ആരാ, അല്ലയാണ്. ഭാര്യയിലൂടെ ഒരു നിമിത്ത, ഭാര്യ നിമിത്തം മാത്രം, ഭാര്യനെങ്ങനെ ശൈത്താനിയെ തിളക്കുന്നതാരാ, അല്ല തന്നെ.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അള്ളാഹനോട് ചോദിക്കണം എന്ത് എല്ലാ ഗുണവും. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് എന്താണെന്ന് നോക്കാം. എന്താ ചോദിച്ചത്? അള്ളാഹുമ്മ അള്ളാഹുമ്മ അള്ളാഹുവേ അല്ലേ, അള്ളാഹുമ്മ അള്ളാഹുവേ. വീട്ടിൽ കയറുക കേട്ടോ. ഇനി അസ്അലുക്ക, ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഞാൻ നിന്നോട് ചോദിക്കുന്നു. ആരോട്? അള്ളാഹനോട് അല്ലേ. നമ്മളാരോടാ ചോദിക്കുന്നത്? നമ്മളെ ഉള്ളിൽ ഭാര്യയോട്. എൻ്റെ ഒരു സന്തോഷപ്രദമായ മുഖവും പെരുമാറ്റവും പ്രതീക്ഷ ചെയ്യാൻ വന്നത് എന്നോട് ആരെയും പ്രതീക്ഷ ചെയ്യാൻ പറഞ്ഞു? ഞാനോടെ ചോദിക്കേണ്ടിയിരുന്നത് അള്ളാഹുമ്മിന്നി അസ്അലുക്ക ഖൈറൽ മൗലിജ്. ഖൈറ് പറഞ്ഞത് ഉത്തമമായ, ഉത്തമമായത്. മൗലിജോ വലജയാണ് അതിൻ്റെ മാലി. ഔലജ ഔലജ വലജ ഔലജ സുലാസി മസീദ് വലജ പ്രവേശിച്ചു. മൗലിജ് എന്ന പ്രവേശന സ്ഥലം സ്ഥലം ഉണ്ടോ? ഇപ്പം അതായർത്ഥം അള്ളാഹുമ്മിന്നി അസ്അലുക്ക ഖൈറൽ മൗലിജ് പറഞ്ഞാൽ അള്ളാഹുവേ ഞാൻ നിന്നോട് ഉത്തമമായ പ്രവേശന സ്ഥലം. അതാണ് നമ്മളെ വീട്. ഞാൻ ഇതാ കയറുന്ന സ്ഥലം പഠിച്ചോനെ ഞാൻ എന്നോട് ചോദിക്കുക. ഞാൻ വീട്ടിലേക്ക് കയറുകയാണ്, അവിടെ ഉത്തമമായ പ്രവേശന സ്ഥലം കിട്ടണം അല്ലേ. അവിടെ നമ്മളെ വാപ്പനെ മരിച്ചു നിർത്തിയ സ്ഥലം ഉത്തമമായ പ്രവേശന സ്ഥലമല്ല ആണോ? നമ്മൾ വന്നതിന് മരിക്കാൻ എല്ലാവർക്കും നിർബന്ധം, പക്ഷേ നമ്മളൊരു പ്രതീക്ഷ ഇട്ട് വീട്ടിലേക്ക് കയറി വരുമ്പോൾ അത് നമുക്കൊരു ഉത്തമല്ല അല്ലേ. നമ്മളെ ഭാര്യയാണ് മരിച്ചെങ്കിലും അത് ഉത്തമല്ല, നമ്മളെ മക്കളാണ് മരിച്ചത് അത് അത് ഉത്തമല്ല അല്ലേ. നമ്മളെ ഉമ്മയാണ് മരിച്ചെങ്കിൽ തീരെ ഉത്തമല്ല. അങ്ങനെ ഓരോ രംഗവും എന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മളെ വേദനിപ്പിക്കും. അതുകൊണ്ട് അള്ളാഹനോട് നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോൾ ഇതൊക്കെ നിങ്ങൾ ആലോചിക്കും. ഒരു സത്യവിശ്വാസി എന്ന നിലക്ക് വസ്ത്രം അണിഞ്ഞു പ്രാർത്ഥന നടത്തി, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പ്രാർത്ഥന നടത്തി, ഇനി വീട്ടിലേക്ക് കയറുകയാണ് അപ്പോഴും പ്രാർത്ഥന നടത്തി. എങ്ങനെ ഉണ്ടാവും? ഇങ്ങനെ പ്രാർത്ഥന നടത്തുന്ന ഒരു വിശ്വാസിൻ്റെ സ്വഭാവം എന്തുണ്ടാവും? ഇങ്ങനെ പ്രാർത്ഥന നടത്തിയിട്ട് നന്നാവാത്തതിന് കാരണം എന്താ? കൽബിൽ ഇതൊന്നുമില്ല. ചിലവർ പ്രാർത്ഥന ബൈഹാർട്ട് പഠിക്കും, അതിൻ്റെ ആശയം എന്താണെന്നറിയില്ല, അത് കൽബ് തട്ടുമില്ല. അതുപോലെ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പഠിപ്പിക്കുന്നത് കേട്ടോ. അങ്ങനെ അള്ളാഹുമ്മിന്നി അസ്അലുക്ക അള്ളാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഖൈറൽ മൗലിജ് ഉത്തമമായ പ്രവേശന സ്ഥലം, ഖൈറൽ മഹ്റജ് ഉത്തമമായ പുറപ്പെടുന്ന സ്ഥലം. മഹ്റജ് പറഞ്ഞാൽ ഹറജ, അത് തന്നെ പുറപ്പെടുന്ന സ്ഥലം മഹ്റജ്. അപ്പോൾ ഉത്തമമായ പ്രവേശന സ്ഥലം, ഇനി അവിടുന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണെങ്കിൽ അപ്പോഴും ഉത്തമമായത്. അല്ലാണ്ട് പ്രവേശനം നന്നായി പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ മോശമായാലോ. അപ്പം നമ്മൾ വീട്ടിൽ ചെന്നപ്പോൾ നല്ല ഉഷാറിൽ നമ്മൾ പോകുന്നു, നമ്മൾ ഓഫീസിൽ കയറി, നമ്മളെ ബോസ് നമ്മളെ ചീത്തറിഞ്ഞു. അപ്പോൾ നമ്മൾ മഹ്റജും ചോദിച്ച് മൗലിജും ചോദിച്ചു. മൗലിജ് പറഞ്ഞാൽ പ്രവേശന സ്ഥലം, മഹ്റജ് പറഞ്ഞാൽ പുറപ്പെടുന്ന സ്ഥലം, പുറപ്പെട്ട് നമ്മളെത്തുന്ന സ്ഥലം. നമ്മൾ നമ്മളൊരു ഓഫീസിലല്ല, നമ്മൾ ഷോപ്പിൽ ചെന്നു. അവിടെ ചെന്നപ്പോണ്ട് കുറേ നമ്മളെ തൊഴിലാളികൾ ഓരോ ഒട്ട ചോദണ്ട അവസരവും ബടിമ കുത്തി കുത്തിയിരിക്കും. ഉത്തമമായ പുറപ്പെട്ട സ്ഥലമാണ് ആണോ? അല്ല, ഇനി നമ്മൾ ഉത്തമമായ പുറപ്പെട്ട സ്ഥലം ഇനിയും ഉണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് അവസാനമായിട്ട് പുറപ്പെട്ടെത്തുന്ന സ്ഥലം ഖബറ് അല്ലേ, അവിടെയും ഖൈറൽ മഹ്റജ് ഉണ്ടാകണം കേട്ടോ. പിന്നെ ബിസ്മില്ലാഹി, അള്ളാഹിൻ്റെ നാമം കൊണ്ട് അല്ലെ അള്ളാഹിൻ്റെ സഹായം കൊണ്ട് വലജിന, വലജ പ്രവേശിച്ചു, വലജ വലജ പ്രവേശിച്ചു. അപ്പോൾ വലജിനെ ഞങ്ങൾ പ്രവേശിച്ചു, ഞങ്ങൾ പ്രവേശിച്ചു. വലജിന ബിസ്മില്ലാഹി വലജിന, അള്ളാഹിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രവേശിച്ചു. ബിസ്മില്ലാഹി വലജിന ഉണ്ടോ? ബിസ്മില്ലാഹി വലജിന വലജ പ്രവേശിച്ചു. വലജ പതിനാലിനും പറഞ്ഞാൽ എന്തിട്ടും വലജിന വലജുത്തു വലജിന എന്ന് വരും കേട്ടോ. അപ്പം അതൊന്നും പറയാൻ നേരില്ല. വേണ്ട വല റബ്ബിന, ഞങ്ങളുടെ രക്ഷിതാവിന്മേൽ, ഞങ്ങളുടെ രക്ഷിതാവിൻ്റെ മേൽ തവക്കലിന, ഞങ്ങൾ ഭാരേൽപ്പിച്ചു. അപ്പോൾ പുറപ്പെടുന്ന സ്ഥലവും ഭാരേൽപ്പിച്ച് പ്രവേശന സ്ഥലവും അവസാനമായിട്ട് ആ പ്രാർത്ഥന കൺക്ലൂഡ് ചെയ്യുക അല്ലേ. എല്ലാം അള്ളാഹിൽ ഭാരേൽപ്പിച്ചു കേട്ടോ. എങ്ങനെ സമാധാനം ഉണ്ടാവും? അല്ല, ഞാനൊക്കെ അള്ളാഹിനെ ഏൽപ്പിച്ചിന്, എനിക്കൊരു പ്രശ്നവുമില്ല. എൻ്റെ റബ്ബ് നോക്കും, എൻ്റെ മക്കളെ നോക്കും, എൻ്റെ ഭാര്യ നോക്കും. ഞാൻ പുറപ്പെട്ട ഖബറിലെത്തിയാലും എൻ്റെ കുടുംബത്തെ അള്ളാഹ് സംരക്ഷിക്കും. ഞാൻ നിത്യം ഇത് പറഞ്ഞ ആളാണ്. അല്ലാണ്ട് എപ്പോഴെങ്കിലും കുടുങ്ങുമ്പോൾ മരിക്കാൻ നേരത്ത് ഭാര്യനെ വിളിച്ചിട്ട് എന്നെ അള്ളാഹ് നോക്കുമെന്ന് പറഞ്ഞതല്ല, നിത്യവും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വീട്ടിലേക്ക് കയറുമ്പോൾ എന്താ പ്രാർത്ഥിച്ചത്? ബിസ്മില്ലാഹി ബിസ്മില്ലാഹി അള്ളാഹുമ്മിന്നി അസ്അലുക്ക അള്ളാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഖൈറൽ മൗലിജ് ഉത്തമമായ പ്രവേശന സ്ഥലം, ഖൈറൽ മഹ്റജ് ഉത്തമമായ പുറപ്പെടുന്ന സ്ഥലം. പുറപ്പെടുന്ന സ്ഥലം നമ്മൾ ഓഫീസാവാം ഖബറാകാം ഒക്കെ ഉണ്ടല്ലേ. ബിസ്മില്ലാഹി വലജിന, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രവേശിച്ചിരിക്കുന്നു. വാല റബ്ബിന തവക്കൽ, ഞങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിൽ എല്ലാം പറയുന്നു.
ഇൻഷാല്ലാ ഞങ്ങൾ ഈ പഠിതാക്കളെ മുഴുവനും അള്ളാഹുവിൽ ഭാരമേൽപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ക്ലാസ് ഈ വർഷത്തത് അവസാനിക്കുകയാണ്. ഇൻഷാല്ലാ ഇനി അടുത്ത ക്ലാസ് റമദാനിന് ശേഷം ഓഫ്ലൈനിൽ ആരംഭിക്കും. അപ്പോൾ അതിൻ്റെ മുമ്പ് നിങ്ങൾക്ക് ഒരു അല്ല ഒരു ക്ലാസ് അത് എൻ്റെതല്ല, ഇനിയൊരു ഒരു ക്ലാസ്സും കൂടി ഉണ്ട്, എന്നിട്ട് ഇപ്പോൾ ഓഫാവുള്ളൂ. ഒരു ക്ലാസ്സും കൂടി ഇവർക്ക് ഉള്ളൂ, പ്രാർത്ഥന ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അതൊന്നല്ല, നമുക്ക് ഇൻഷാല്ലാ റമദാനൊക്കെ കഴിഞ്ഞ് തുറക്കുമ്പോൾ ഇതുവരെ പഠിപ്പിച്ച ഭാഗങ്ങൾ ഒരു ടെസ്റ്റ് നടത്തി നിങ്ങളെ ഫസ്റ്റ് ഇയറിലേക്ക് വേണോ സെക്കൻഡ് ഇയറിലേക്ക് വേണോ തീരുമാനിക്കുക. ഒരു ടെസ്റ്റ് ഉണ്ടാവും ഇൻഷാല്ലാ. റമദാനിൽ നല്ലോണം ഖുർആനും പ്രാർത്ഥനയും ഗ്രാമറുകളും ഭാഷാപരമായ അറിവുകളൊക്കെ കൂടുതൽ കൂടുതൽ നേടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒട്ടി നിന്നുകൊണ്ട് മരണം വരെ ജീവിച്ച് അവസാനം ഈമാനോടുകൂടി വിട പറയാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.